കോട്ടയം പോകുന്ന വഴിയിൽ കണ്ടൊരു വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് തോന്നിയത് ഈ വാട്ടർഫോൾസിനെ അവർ ഒന്നുകൂടെ വലുതാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ചെറിയൊരു സൈഡിലൂടെ മാത്രമേ വന്നിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോൾ അത് അതിൻ്റെ വഴി തിരിച്ചു വിട്ട് അത്യാവശ്യം വലിയൊരു വെള്ളച്ചാട്ടമാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് മീൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആദ്യമൊന്നും ഇത് ആൾക്കാരധികം ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്നൊരു വാട്ടർഫോൾസ് ആണ് കേട്ടോ. ഇനി എന്തായാലും ആൾക്കാർ വരാനുള്ള സാധ്യതയുണ്ട്, കാരണം അത്രയും വലുതായതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് എല്ലാ സൈഡിൽ നിന്നും കാണാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ ഇതൊരു പള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് കേട്ടോ ഇതുള്ളത്. എന്തായാലും ഈ വഴിക്ക് പോകുന്ന ആൾക്കാരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുപോയി.